Hello friends, this is Divya Kumar and you are watching Learn with DK. ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഹോർമോൺസിൻ്റെ കണ്ടിന്യൂഷൻ ആണ് എടുക്കുന്നത്. നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ ഹോർമോൺസിനെ കുറിച്ചും എൻഡോക്രൈൻ സിസ്റ്റത്തെക്കുറിച്ചും നമ്മൾ പറഞ്ഞു. അപ്പോൾ ചെറിയൊരു റീക്യാപ്പാണ്. നമ്മൾ ഹോർമോൺസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു കെമിക്കൽ മെസ്സഞ്ചറാണ്. നമ്പർ വൺ, ദാറ്റ്സ് എ കെമിക്കൽ മെസ്സഞ്ചർ. അപ്പോൾ ഈ ഹോർമോൺസ് സെക്രീറ്റ് ആരാണ്? ഗ്ലാൻഡുകളാണ് ഹോർമോൺസ് സെക്രീറ്റ് ചെയ്യുന്നത്. ഈ ഗ്ലാൻഡുകളെ നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. സോ വൺ ഈസ് കോൾഡ് എസ് എക്സോക്രൈൻ ഗ്ലാൻഡ്, സോ അനദർ ഈസ് കോൾഡ് എസ് എൻഡോക്രൈൻ ഗ്ലാൻഡ്. ഓക്കെ, നമ്മൾ എൻഡോക്രൈൻ ഗ്ലാൻഡുകളെ കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ പിനിയൽ ഗ്ലാൻഡ്, ഹൈപ്പോതലാമസ് ഗ്ലാൻഡ്, പിറ്റ്യൂട്ടറി ഗ്ലാൻഡ്, ഈ മൂന്ന് ഗ്ലാൻഡുകൾ തലച്ചോറിൻ്റെ അകത്താണ്, തലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ മൂന്ന് ഗ്ലാൻഡുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത ഗ്ലാൻഡിലേക്ക് പോകണം, ദാറ്റ് ഈസ് തൈറോയ്ഡ് ഗ്ലാൻഡ്. ഇനി നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ താഴെ കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ നെക്സ്റ്റ് വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഓക്കെ, നൗ വിൽ മൂവ് ടു തൈറോയ്ഡ് ഗ്ലാൻഡ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ മൂന്ന് ഗ്ലാൻഡുകൾ, അത് നമ്മൾ ഓൾറെഡി ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓർ യു കൻ പ്രസ് ദ സജഷൻ ബട്ടൺ ഹിയർ. ഇവിടെ ഇത് പ്രസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് വീഡിയോ കാണാൻ സാധിക്കുന്നതാണ്. ഓക്കെ, സോ തൈറോയ്ഡ് ഗ്ലാൻഡ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥിയാണ്. ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ തന്നെ അതിൻ്റെ ഷേപ്പ് ഒരു ബട്ടർഫ്ലൈയുടെ ഷേപ്പാണ്. അതുപോലെ തന്നെ ആദം ആപ്പിൾ എന്നറിയപ്പെടുന്ന ഒരു ഗ്രന്ഥിയാണ്, തൊണ്ടയിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ഡെയിലി മെറ്റബോളിസവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഹോർമോണാണ്. ഇത് സെക്രീറ്റ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഹോർമോണുകളാണ്. സോ വൺ ഈസ് തൈറോക്സിൻ ആൻഡ് അനദർ ഈസ് കാൽസിറ്റോണിൻ. നോക്കൂ, തൈറോക്സിൻ്റെ പ്രൊഡക്ഷന് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു മിനറലാണ് അയഡിൻ എന്ന് പറയുന്നത്. ക്ലിയർ? സോ അയഡിൻ ഇസ് വെരി ഇമ്പോർട്ടൻറ്റ് ഫോർ ദ ഹെൽത്ത് ഓഫ് തൈറോക്സിൻ. അതുകൊണ്ടാണ് അയഡിൻ്റെ കുറവ് മൂലം ഈ ഗോയിറ്റേഴ്സ് ഉണ്ടാകുന്നത് തൈറോയ്ഡ് ഗ്രന്ഥിയിലാണ് വരുന്നത്. ഈ തൈറോക്സിൻ്റെ അഭാവം മൂലം ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്ന രോഗങ്ങളാണ് വൺ ഈസ് ക്രെറ്റിനിസം ആൻഡ് അനദർ ഈസ് മിക്സോഡീമ. ക്ലിയർ? ഇത് രണ്ടും തൈറോക്സിൻ്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ്. ക്രെറ്റിനിസം കുഞ്ഞുങ്ങളിലാണ് വരുന്നത്, ദാറ്റ് ഈസ് ഇൻ ചൈൽഡ് ആൻഡ് ആസ് വെൽ ആസ് മിക്സോഡീമ ഈസ് ഇൻ അഡൽട്ട്. ക്ലിയർ? ഇത് രണ്ടും മറന്നു പോകരുത്. സോ ക്രെറ്റിനിസം ആൻഡ് മിക്സോഡീമ. ക്രെറ്റിനിസം എന്ന് പറയുമ്പോൾ ബുദ്ധിമാന്തി സംഭവിക്കുകയാണ്. കുഞ്ഞുങ്ങളിൽ തൈറോക്സിൻ ഡെഫിഷ്യൻസി വരികയാണെന്നുണ്ടെങ്കിൽ ചെറിയ കുട്ടികളിൽ ബുദ്ധിമാന്ദ്യത്തിന് വരെ സാധ്യതയുണ്ട്. മുതിർന്നവരിലാണെന്നുണ്ടെങ്കിൽ ദാറ്റ് ഈസ് മിക്സോഡീമ. ആ വ്യക്തിയുടെ ഹാർട്ട് ബീറ്റ് കൂടുന്നു, അതുപോലെ തന്നെ ബി പി കൂടുന്നു, വെയിറ്റ് കൂടുന്നു, ഇതുപോലുള്ള ഒരു അവസ്ഥയിലേക്ക് രോഗി എത്തുന്നു. സോ ദാറ്റ് ഈസ് മിക്സോഡീമ. ക്ലിയർ അല്ലേ? അപ്പോൾ തൈറോയ്ഡ് ഗ്രന്ഥി വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥിയാണ്. ഡെയിലി മെറ്റാബോളിസവുമായി ബന്ധപ്പെട്ടൊരു ഗ്രന്ഥിയാണ്. തൈറോക്സിനും തൈറോയ്ഡുമൊക്കെ നമ്മുടെ മെൻ്റൽ, ഫിസിക്കൽ ആൻഡ് സെക്ഷൽ ഡെവലപ്മെൻറ്റിനെ കൺട്രോൾ ചെയ്യുന്നു, അതിനെ സഹായിക്കുന്ന ഒരു ഗ്രന്ഥിയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഗ്രന്ഥിയാണ്. ഓക്കെ, ഇനി കാൽസിറ്റോണിൻ എന്ന് പറയുന്നത് എന്താണ്? വാട്ട് ഇസ് കാൽസിറ്റോണിൻ? അതിൻ്റെ പേര് തന്നെയുണ്ട്, കാൽഷ്യം. കാൽഷ്യത്തിൻ്റെ മെറ്റബോളിസവുമായി ബന്ധപ്പെട്ട ഒരു ഹോർമോണാണ്. അപ്പോൾ കാൽഷ്യത്തിൻ്റെ അളവ് ശരീരത്തിൽ കുറക്കുന്ന ഹോർമോണാണ് കാൽസിറ്റോണിൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കുറക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ അതിനെ ഹൈപ്പോ കാൽസിമിക് ഹോർമോൺ എന്ന് വിളിക്കുന്നു. നോക്കൂ, ഹൈപ്പോ എന്ന് പറയുമ്പോൾ എന്താണ്? കുറക്കുകയാണ്. ഹൈപ്പോ എന്ന് പറഞ്ഞാൽ കുറക്കുക, ഹൈപ്പർ എന്ന് പറഞ്ഞാൽ കൂട്ടുക. സോ കാൽസിറ്റോണിൻ ഈസ് എ ഹൈപ്പോ കാൽസിമിക് ഹോർമോൺ. ഇപ്പം നമ്മുടെ ശരീരത്തിൽ 10 മുതൽ 12 വരെയാണ് അതിൻ്റെ നോർമൽ വാല്യൂ. mg/100 ml, 100 ml-ൽ 10 മുതൽ 12 mg വരെ കാൽഷ്യം വേണം ഒരു ദിവസം ഒരു പൂർണ്ണ ആരോഗ്യവാനായ വ്യക്തിക്ക് എന്നാണ് കണക്ക്. അപ്പം ഈ അളവ് കൂടുകയാണെന്നുണ്ടെങ്കിൽ അതിനെ കുറക്കുന്ന ജോലിയാണ് കാൽസിറ്റോണിൻ ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോയിന്റ് ഒന്നുകൂടി പറയുകയാണ്, തൈറോയ്ഡ് ഗ്ലാൻഡ് എന്ന് പറയുന്നത് ശരീരത്തിലെ ഏറ്റവും വലിയ എൻഡോക്രൈൻ ഗ്ലാൻഡാണ്. സോ ബിഗ്ഗസ്റ്റ് എൻഡോക്രൈൻ ഗ്ലാൻഡ് എന്ന് പറയാം. സോ ദാറ്റ് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ്, ബിഗ്ഗസ്റ്റ് എൻഡോക്രൈൻ ഗ്ലാൻഡ്. ഇനി നമ്മൾ ഈ തൈറോക്സിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രണ്ട് രോഗങ്ങൾ പഠിച്ചു, ഒന്ന് ക്രെറ്റിനിസം ആൻഡ് മിക്സോഡീമ. ഇനി ഈ തൈറോക്സിൻ കൂടുകയാണെന്നുണ്ടെങ്കിൽ അപ്പോഴുണ്ടാകുന്ന അവസ്ഥയാണ് ദാറ്റ് ഈസ് എക്സോഫ്താൽമിക് ഗോയിറ്റർ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ തൈറോക്സിൻ്റെ എമൗണ്ട് കൂടുന്ന ഒരു അവസ്ഥയിലുണ്ടാകുന്ന ഒരു അസുഖമാണ് എക്സോഫ്താൽമിക് ഗോയിറ്റർ. ഇതിനെ ഗ്രേവ് ഡിസീസ് എന്നും വിളിക്കാറുണ്ട്. ഓക്കെ, ദാറ്റ് ഈസ് ഓൾസോ കോൾഡ് എസ് ഗ്രേവ് ഡിസീസ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. PSC പ്രീവിയസ് ചോദിച്ചിട്ടുണ്ട്, വിച്ച് ഡിസീസ് ഈസ് കോൾഡ് എസ് ഗ്രേവ് ഡിസീസ്? ദാറ്റ് ഈസ് എക്സോഫ്താൽമിക് ഗോയിറ്റർ. എവിടെയാണ് ബാധിക്കുന്നത്? തൈറോയിഡിനെയാണ് ബാധിക്കുന്നത്. എന്തുകൊണ്ടാണ് ബാധിക്കുന്നത്? തൈറോക്സിൻ്റെ അളവ് കൂടുമ്പോഴുണ്ടാകുന്ന രോഗമാണ് എക്സോഫ്താൽമിക് ഗോയിറ്റർ എന്ന് പറയുന്നത്. ഇനി നമ്മൾ അടുത്ത ഗ്രന്ഥിയിലേക്ക് പോകുന്നു, ദാറ്റ് ഈസ് പാരാ തൈറോയ്ഡ് ഗ്ലാൻഡ്. നോക്കൂ, ആ പേര് തന്നെ എല്ലാം ഉണ്ട്, പാരാ തൈറോയ്ഡ് ആണ്. പാര എന്ന് പറയുമ്പോൾ മലയാളത്തിൽ പാര എന്ന് പറയുമ്പോൾ എന്താണ്? എതിർക്കുക എന്നുള്ളതാണ്. അതേ അർത്ഥം തന്നെ ഇവിടെ നമ്മൾ സങ്കല്പിച്ചാൽ മതി. തൈറോയിഡിൻ്റെ പ്രവർത്തനത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് പ്രവർത്തനമാണ് പാരാ തൈറോയ്ഡ് ഗ്ലാൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് തൊണ്ടയിൽ തന്നെയാണ്, തൈറോയ്ഡ് ഗ്രന്ഥിയുടെ നേരെ പുറക് വശത്താണ്. ഈ 4 ഡോട്ടുകൾ ഇവിടെ കാണുന്നില്ലേ, ഈ 4 ഡോട്ടുകളാണ് പാരാ തൈറോയ്ഡ് ഗ്രന്ഥി എന്ന് പറയുന്നത്. ഓക്കെ, ഈ ചിത്രത്തിൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു ഹോർമോണാണ് പാരാ തൈറോയ്ഡ് ഹോർമോൺ. നോക്കൂ, ഇവിടെ കാൽസിറ്റോണിൻ എന്ന് പറഞ്ഞ ഹോർമോൺ എന്താ ചെയ്യുന്നത്?
കാൽഷ്യത്തിൻ്റെ അളവ് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ പാരാതൈറോയ്ഡ് ഹോർമോൺ കാൽഷ്യത്തിൻ്റെ അളവ് ശരീരത്തിൽ കൂട്ടുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ നേരെ റിവേഴ്സ് പ്രോസസ്സാണ്. ഓക്കെ അല്ലേ? അപ്പോൾ പാരാതൈറോയ്ഡിൽ നമ്മൾ ഇത്രയും പഠിക്കുക, ഇതിൻ്റെ ഒരു റിവേഴ്സാണ്. ഇത് തൈറോയ്ഡ് ഗ്ലാൻഡിൻ്റെ പുറകുവശത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു ആൻറ്റി ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ദാറ്റ് മീൻസ് ഓപ്പോസിറ്റ് ടു തൈറോയ്ഡ് ഗ്ലാൻഡ്. ക്ലിയർ? സോ നെക്സ്റ്റ് വിൽ മൂവ് ടു തൈമസ് ഗ്ലാൻഡ്. തൈമസ് ഗ്ലാൻഡും അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഗ്രന്ഥിയാണ്. തൈമസ് ഗ്ലാൻഡ് ഒറ്റ വാക്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ദാറ്റ് ഈസ് എ ജുവനൈൽ ഗ്ലാൻഡ് എന്ന് പറയാം. ജുവനൈൽ. എന്തുകൊണ്ടാണ് ഇതിനെ ജുവനൈൽ എന്ന് വിളിക്കുന്നത്? നോക്കൂ, ഒരു 7 വയസ്സ് ആകുമ്പോഴാണ് ഈ ഗ്ലാൻഡ് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഏതാണ്ട് ഒരു 14 വയസ്സാകുമ്പോഴേക്കും ഈ ഗ്ലാൻഡിൻ്റെ പ്രവർത്തനം പൂർണ്ണമായിട്ടും സ്റ്റോപ്പാകുന്നു. അതുകൊണ്ട് തന്നെ ഇതിന് ജുവനൈൽ ഗ്ലാൻഡ് എന്ന് പറയുന്നു. WBCയുടെ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട ഒരു ഗ്രന്ഥിയാണ്. പ്രധാനപ്പെട്ട ലിംഫ് ഓർഗൻസിലെ ഒരു ഓർഗനും കൂടിയാണ് തൈമസ് ഗ്ലാൻഡ് എന്ന് പറയുന്നത്. WBCയുടെ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട ഒരു ഗ്രന്ഥിയാണ് തൈമസ് ഗ്ലാൻഡ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ആൻറ്റിബോഡിയുമായി ബന്ധപ്പെട്ട ഒരു ഗ്രന്ഥിയാണ് തൈമസ് ഗ്ലാൻഡ് എന്നറിയപ്പെടുന്നത്. നമുക്കറിയാം നമ്മുടെ ലിംഫ് സിസ്റ്റം എന്ന് പറയുന്നത് ലിംഫ് സിസ്റ്റം ഓക്കെ അത് ബ്ലഡിൽ നമ്മൾ പഠിക്കുന്നതാണ്. ലിംഫ് ഓർഗൻസ്, കുറേ ലിംഫ് ഓർഗൻസ് ഉണ്ട്. അതിലെ ഒരു ഓർഗനാണ് തൈമസ് ഗ്ലാൻഡ് എന്ന് പറയുന്നത്. ആ ലിംഫ് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ശരീരത്തിലെ ആൻറ്റിബോഡിയുമായി ബന്ധപ്പെട്ട ഒരു സിസ്റ്റമാണ്. ക്ലിയർ അല്ലേ? അപ്പോൾ തൈമസ് ഗ്ലാൻഡ് പ്രധാനപ്പെട്ട ഒരു ഹോർമോണാണ് സെക്രീറ്റ് ചെയ്യുന്നത്, ദാറ്റ് ഈസ് തൈമോസിൻ. അത് ഇതിൻ്റെ ഡോട്ടി എന്ന് പറയുന്നത് ദാറ്റ് വിൽ ഡിഫറൻഷിയേറ്റ് ടി ലിംഫോസൈറ്റ് ഓക്കെ. അപ്പോൾ ടി ലിംഫോസൈറ്റ് എന്ന് പറയുന്നത് ഒരു സെല്ലുകളാണ്. WBC തന്നെ 5 ടൈപ്പ് ഉണ്ട്. അതിലൊന്നാണ് ലിംഫോസൈറ്റ്. ഇതിൽ ഡിഫറൻഷിയേറ്റ് ടി ലിംഫോസൈറ്റ്. ടി ലിംഫോസൈറ്റിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്ന ജോലിയാണ് തൈമോസിൻ ചെയ്യുന്നത്. തൈമോസിൻ വളരെ പ്രധാനപ്പെട്ട ഒരു ഹോർമോണാണെന്ന് മനസ്സിലാക്കുക. ഇനി ഇതിൻ്റെ ലൊക്കേഷൻ നോക്കൂ, സ്റ്റെർണത്തിൻ്റെ നേരെ പുറകിലാണ്. സ്റ്റെർണം എന്താണെന്ന് അറിയാം? ഈ ചിത്രത്തിൽ കാണുന്ന ഒരേ സ്റ്റെർണം നമ്മുടെ വാരിയെല്ലുകളെല്ലാം കൂടി ജോയിൻ ചെയ്യുന്ന ഭാഗമാണ് സ്റ്റെർണം. സ്റ്റെർണത്തിൻ്റെ നേരെ പുറകുവശത്ത് കാണപ്പെടുന്ന ഒരു ഗ്രന്ഥിയാണ് തൈമസ് ഗ്ലാൻഡ് എന്നറിയപ്പെടുന്നത്. സോ വെരി ഇമ്പോർട്ടൻറ്റ് പോയിൻ്റ്, ഇറ്റ് ഇസ് എ ജുവനൈൽ ഗ്ലാൻഡ്. ഫ്രണ്ട്സ്, നമ്മൾ അടുത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഗ്ലാൻഡാണ് അഡ്രിനാലിൻ ഗ്ലാൻഡ്. കിഡ്നിയുടെ, രണ്ട് കിഡ്നിയുടെയും മുകൾവശത്ത് കാണപ്പെടുന്ന ഒരു ഗ്രന്ഥിയാണ് അഡ്രിനാലിൻ ഗ്ലാൻഡ്. ക്ലിയർ? അപ്പോൾ നമുക്ക് ഇതിൻ്റെ പിക്ചർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിൻ്റെ ലൊക്കേഷൻ മനസ്സിലാക്കുക. ഇത് നോക്കൂ, ഈ ഗ്ലാൻഡിനെ രണ്ടായിട്ട് നമുക്ക് തിരിക്കാം. ഒന്ന് മെഡുല്ല. മെഡുല്ല എന്ന് പറയുന്ന ഇന്നർ ഭാഗത്തെയാണ് നമ്മൾ മെഡുല്ല എന്ന് വിളിക്കുന്നത്. നോക്കൂ, ആ ഗ്ലാൻഡിൻ്റെ ഇന്നർ ഭാഗത്തെ മെഡുല്ല എന്ന് വിളിക്കുന്നു. ആ ഗ്ലാൻഡിൻ്റെ ഔട്ടർ ഭാഗത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? ദാറ്റ് ഈസ് കോർട്ടെക്സ്. നോക്കൂ, ഈ മെഡുല്ല എന്ന് പറഞ്ഞ ഭാഗം രണ്ട് ഹോർമോൺ സെക്രീറ്റ് ചെയ്യുന്നുണ്ട്. വൺ ഈസ് കോൾഡ് എസ് അഡ്രിനാലിൻ, സോ അനദർ ഈസ് കോൾഡ് എസ് നോർ അഡ്രിനാലിൻ. ഈ അഡ്രിനാലിനെ കുറിച്ച് നമ്മൾ കിഡ്നി പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ഇതിനെ എമർജൻസി ഹോർമോൺ എന്ന് വിളിക്കുന്നു. എന്തുകൊണ്ടാണ് ഇതിനെ എമർജൻസി ഹോർമോൺ എന്ന് വിളിക്കുന്നത്? ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഒരു റോഡിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. പെട്ടെന്നൊരു വാഹനം നിങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഭയപ്പെടുന്നു. അപ്പോൾ ഈ ഭയപ്പെടുമ്പോൾ ഹാർട്ട് ബീറ്റ് കൂടുന്നു, BP കൂടുന്നു. അപ്പോൾ എമർജൻസി ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഹോർമോണാണ്, എമർജൻസി ഒരു അവസ്ഥ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഹോർമോണാണ്. ഇതിൻ്റെ കാരണം അഡ്രിനാലിനാണ്. അപ്പോൾ നമ്മളെ BP കൂട്ടുന്ന ഹോർമോണാണ്, ഹാർട്ട് ബീറ്റ് കൂട്ടുന്ന ഒരു ഹോർമോണാണ്. ഇതിനെ എമർജൻസി ഹോർമോൺ എന്ന് വിളിക്കുന്നു. അതോടൊപ്പം തന്നെ അഡ്രിനാലിന് നമ്മൾ 3F ഹോർമോൺ എന്ന് വിളിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ഇതിനെ 3F ഹോർമോൺ എന്ന് വിളിക്കാറുണ്ട്. 3F എന്ന് പറഞ്ഞാൽ ഒന്ന് ഫിയറാണ്, ദെൻ ഫൈറ്റാണ്, ആൻഡ് 3rd F ഈസ് ഫ്ലൈറ്റ്. അപ്പോൾ 3F ഹോർമോൺ എന്ന് വിളിക്കപ്പെടുന്ന ഹോർമോൺ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഡ്രിനാലിൻ ഹോർമോണാണ്. ഇറ്റ് ഈസ് ഓൾസോ കോൾഡ് എസ് എമർജൻസി ഹോർമോൺ. ഇപ്പോൾ ശരീരത്തിലെ BPയുമായി ബന്ധപ്പെട്ട ഹോർമോണാണ്, BP കൂട്ടുന്ന ഹോർമോണാണ് എന്നൊക്കെ നമുക്ക് അഡ്രിനാലിനെ പറയാം. ഇനി നോർ അഡ്രിനാലിൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഇത് സർജിക്കൽ ഹോർമോണാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു തവണ PSC ചോദിച്ചിട്ടുണ്ട് സർജിക്കൽ ഹോർമോൺ എന്ന് വിളിക്കപ്പെടുന്ന ഹോർമോൺ ഏതാണ്? നോർ അഡ്രിനാലിൻ. എന്തുകൊണ്ടാണ് വിളിക്കുന്നത്? ബിക്കോസ് ഒരു വ്യക്തി സർജറി കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അദ്ദേഹത്തിൻ്റെ BP കാര്യമായ വേരിയേഷൻ വരുന്നു. ആ BP വേരിയേഷൻ റെഗുലറൈസ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമ്മൾ ഇഞ്ചക്ട് ചെയ്യുന്ന ഒരു മെഡിസിനാണ് നോർ എഡ്രിനാലിൻ. ക്ലിയർ അല്ലേ? അതുകൊണ്ട് തന്നെ അതിനെ ഒരു സർജിക്കൽ ഹോർമോൺ എന്ന് നമുക്ക് വിളിക്കാവുന്നതാണ്. ക്ലിയർ? ഇനി അടുത്ത ഇതാണ് പറയാൻ പോകുന്ന കോർട്ടെക്സ്. നോക്കൂ, കോർട്ടെക്സ് എന്ന് പറയുമ്പോൾ ആ ഗ്രന്ഥിയുടെ പുറമേയുള്ള ഭാഗത്തെയാണ് നമ്മൾ കോർട്ടെക്സ് എന്ന് വിളിക്കുന്നത്. ഈ കോർട്ടെക്സിൽ പ്രധാനമായും 3 ടൈപ്പ് ഓഫ് ഹോർമോണുകളാണ് അത് റിലീസ് ചെയ്യുന്നത്. ഒന്ന് ഗ്ലൂക്കോ കോർട്ടിക്കോയിഡ്, സെക്കൻഡ് മിനറൽ കോർട്ടിക്കോയിഡ്, ദെൻ സെക്സ് ഹോർമോൺസ്. നോക്കൂ, ഈ രണ്ട് കോർട്ടിക്കോയിഡിനെ ഒന്നിച്ച് കോർട്ടിക്കോയിഡ് എന്ന് വിളിക്കാം. സോ രണ്ടും കൂടി ഒന്നിച്ച് എനിക്ക് കോർട്ടിക്കോയിഡ് എന്ന് വിളിക്കാം. നോക്കൂ, ഈ ഗ്ലൂക്കോ കോർട്ടിക്കോയിഡ് എന്താ ചെയ്യുന്നത്? ആ പേര് തന്നെ ഉണ്ടല്ലോ, ഗ്ലൂക്കോ. അതായത് നിങ്ങളുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഫാറ്റ്, അതുപോലെ തന്നെ പ്രോട്ടീൻ, ഇവയൊക്കെ സാധാരണ കരളിലും തൊക്കിലൊക്കെ ആയിട്ട് ബ്ലഡിലൊക്കെ ആയിട്ട് സേവ് ചെയ്യുന്നുണ്ട് കുറച്ച്. അപ്പോൾ ഇതിനെയൊക്കെ സ്റ്റാർവേഷൻ സമയങ്ങളിൽ, നമുക്ക് ഭക്ഷണം കിട്ടാത്ത സമയങ്ങളിൽ ഗ്ലൂക്കോസ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്ന ജോലി കോർട്ടിക്കോയിഡ്, ഗ്ലൂക്കോ കോർട്ടിക്കോയിഡാണ് ചെയ്യുന്നത്. സോ ഗ്ലൂക്കോസിൻ്റെ മെറ്റബോളിസമാണ് പ്രധാനപ്പെട്ട ജോലി. സോ അതിൽ പ്രധാനപ്പെട്ട ഒരു ഹോർമോൺ ഉണ്ട്, ആ ഹോർമോണിൻ്റെ പേരാണ് കോർട്ടിസോൾ എന്ന് പറയുന്നത്. സോ റിമെമ്പർ, ദാറ്റ് ഈസ് കോൾഡ് എസ് കോർട്ടിസോൾ. ഈ കോർട്ടെക്സ് ആണ് കോർട്ടിസോൾ എന്ന് പറഞ്ഞ ഹോർമോൺ റിലീസ് ചെയ്യുന്നത്.
ക്ലിയർ. ഇന്ന് നോക്കും മിനറൽ കോർട്ടിക്കോയിഡ്സ്. മിനറൽ എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മുടെ ശരീരത്തിലെ വാട്ടർ, അതുപോലെ തന്നെ ഇലക്ട്രോലൈറ്റ്സ്, മിനറലുകൾ. ഇലക്ട്രോലൈറ്റുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്, മിനറൽസ്. അപ്പോൾ ഈ ഇലക്ട്രോലൈറ്റിൻ്റെയും അതുപോലെ തന്നെ മിനറൽസിൻ്റെയും വാട്ടറിൻ്റെയും ഒക്കെ ബാലൻസിങ് കൺട്രോൾ ചെയ്യുന്ന ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മിനറൽ കോർട്ടിക്കോയിഡാണ്. ഈ ഗ്ലൂക്കോ കോർട്ടിക്കോയിഡിനെയും മിനറൽ കോർട്ടിക്കോയിഡിനെയും ചേർത്ത് ഞാൻ വിളിക്കുന്ന പേരാണ് കോർട്ടിക്കോയിഡ്സ്. ഈ ഗ്ലൂക്കോ കോർട്ടിക്കോയിഡിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹോർമോണാണ് കോർട്ടിസോൾ എന്ന് പറയുന്നത്. ശ്രദ്ധിക്കുക, ഗ്ലൂക്കോ കോർട്ടിക്കോയിഡിനകത്തുള്ള ഒരു പ്രധാന ഹോർമോണാണ് കോർട്ടിസോൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി വരുന്നു സെക്സ് ഹോർമോൺ. പ്രധാനമായും സെക്സ് ഹോർമോൺ രണ്ട് അവയവങ്ങളാണ് ഒരു സ്ത്രീക്കും പുരുഷനുമുള്ളത്. അപ്പോൾ നമ്മൾ നോക്കൂ സെക്സ് ഹോർമോൺസിൻ്റെ സ്ത്രീയുടെ ഓർഗൻ എന്ന് പറയുന്നത് ഓവറിയും അതുപോലെ തന്നെ പുരുഷൻ്റെ ഓർഗൻ എന്ന് പറയുന്നത് ടെസ്റ്റിസുമാണ്. ക്ലിയർ അല്ലേ? അപ്പോൾ നമ്മൾ ചിത്രത്തിൽ കാണാം ഓവറി ആൻഡ് ടെസ്റ്റിസ്. അപ്പോൾ ഓവറി രണ്ട് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഒന്ന് ഈസ്ട്രജൻ ആണ്, ഈസ്ട്രജൻ, ആൻഡ് സെക്കൻഡ് വൺ ഈസ് പ്രൊജസ്റ്ററോൺ. ക്ലിയർ അല്ലേ? രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഓവറി പ്രൊഡ്യൂസ് ചെയ്യുന്ന രണ്ട് ഹോർമോൺ ഈസ്ട്രജൻ, പ്രൊജസ്റ്ററോൺ. ഇനി ഈസ്ട്രജൻ ആണ് ഫീമെയിൽ സെക്സ് ഹോർമോൺ. ഓക്കെ, ഫീമെയിൽ സെക്സ് ഹോർമോൺ ആണ് ഈസ്ട്രജൻ എന്ന് പറയുന്നത്. ഇനി ടെസ്റ്റിസ് എന്ന് പറയുന്ന അവയവം റിലീസ് ചെയ്യുന്ന ഹോർമോൺ ആണ് ടെസ്റ്റോസ്റ്ററോൺ. ക്ലിയർ അല്ലേ? ടെസ്റ്റോസ്റ്ററോൺ ഇത് മെയിൽ സെക്സ് ഹോർമോൺ ആണ്. മെയിൽ സെക്സ് ഹോർമോൺ ആണ് മാറിപ്പോയത്. മെയിൽ സെക്സ് ഹോർമോൺ ടെസ്റ്റോസ്റ്ററോൺ, ആൻഡ് ഫീമെയിൽ സെക്സ് ഹോർമോൺ ഈസ്ട്രജൻ. ഇനി നോക്കൂ, ഫീമെയിൽ ഒരു ഹോർമോൺ അഡീഷണൽ ആണ് സെക്സ് ഹോർമോൺ എന്ന് പറയുന്നത്. ഒന്ന് അഡീഷണൽ ആണ്, ഒരു സെക്സ് ഹോർമോൺ അഡീഷണൽ ആണ്. ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നത്? നമ്മൾ പ്രഗ്നൻസി സമയത്ത് പ്രഗ്നൻസി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി അതുമായി ബന്ധപ്പെട്ട ഹോർമോൺ ആണ് പ്രൊജസ്റ്ററോൺ എന്ന് പറയുന്നത്. അതിനകത്തൊരു പി ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഓർക്കാം പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ട ഹോർമോണും. രണ്ടിടത്തും പി ഉണ്ടല്ലോ. സോ പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ട ഹോർമോൺ എന്ന് പറയുന്നത് പ്രൊജസ്റ്ററോൺ ആണ്. അപ്പോൾ പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ട ഹോർമോൺ ആണ് പ്രൊജസ്റ്ററോൺ. ക്ലിയർ അല്ലേ? അപ്പോൾ ഓവറിയും ടെസ്റ്റിസും മറന്നു പോകരുത്. ഇതാണ് ഒരു മനുഷ്യൻ്റെ സെക്സ് ഹോർമോൺസ് എന്ന് പറയുന്നത്. എന്നാൽ നമ്മുടെ അഡ്രിനാലിൻ ഗ്ലാൻഡിൻ്റെ കോർട്ടെക്സ് എന്ന് പറഞ്ഞ ഭാഗം ചെറിയ അളവിൽ സെക്സ് ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ചെറിയ അളവിൽ മാത്രം. ഓക്കെ, ഏതൊക്കെ സെക്സ് ഹോർമോൺ ആണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? നമ്പർ വൺ, ഒന്ന് ഫീമെയിൽ സെക്സ് ഹോർമോൺ ആയിട്ടുള്ള ഈസ്ട്രജൻ, അതുപോലെ തന്നെ മെയിൽ സെക്സ് ഹോർമോൺ ആയിട്ടുള്ള ടെസ്റ്റോസ്റ്ററോൺ. ഈ രണ്ട് ഹോർമോൺസും ചെറിയ അളവിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ കോർട്ടെക്സിന് സാധിക്കുന്നുണ്ട്. ഇതും കൂടി ഓർത്ത് വെക്കുക. സോ സെക്സ് ഹോർമോൺസ് രണ്ട് സ്ഥലങ്ങളിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഒന്ന് നമ്മുടെ അഡ്രിനാലിൻ ഗ്ലാൻഡിനകത്തുള്ള കോർട്ടെക്സും, രണ്ട് നിങ്ങളുടെ ഓവറി ടെസ്റ്റിസ്. നോക്കൂ, ഓവറി ടെസ്റ്റിസ് ആണ് പ്രധാനപ്പെട്ട സെക്സ് ഗ്ലാൻഡുകൾ എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ എട്ടാമത്തെ ഗ്രന്ഥിയിലേക്ക് പോകണം, പാൻക്രിയാസ്. നോക്കൂ, പാൻക്രിയാസ് നമ്മൾ സാധാരണ എൻഡോക്രൈൻ ഗ്ലാൻഡിൻ്റെ അകത്താണ് പറയുന്നതെങ്കിലും ദാറ്റ് ഈസ് നോട്ട് ആൻ എൻഡോക്രൈൻ ഗ്ലാൻഡ്. ഇതൊരു മിക്സ്ഡ് ഗ്രന്ഥിയാണ്. നമ്മൾ പറഞ്ഞു ദിസ് ഈസ് എൻഡോക്രൈൻ ആസ് വെൽ ആസ് എക്സോക്രൈൻ ഗ്ലാൻഡ്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു ഇതൊരു മിക്സ്ഡ് ഗ്ലാൻഡാണ്. അതുപോലെ തന്നെ ഏറ്റവും വലിയ ഗ്രന്ഥി ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം ലിവറാണ്. എന്നാൽ ഏറ്റവും വലിയ രണ്ടാമത്തെ ഗ്രന്ഥി ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരം പാൻക്രിയാസ് ആണ്. ഓക്കെ, ഈ രണ്ട് പോയിന്റ് ശ്രദ്ധിക്കാം. പാൻക്രിയാസ് ഈസ് എ മിക്സ്ഡ് ഗ്ലാൻഡ്, ഓർ യു ക്യാൻ സേ ദാറ്റ് ഇറ്റ് ഈസ് എ ഹെക്ടോക്രൈൻ ഗ്ലാൻഡ്. നോക്കൂ, ഇനി പാൻക്രിയാസിൻ്റെ അകത്ത് ഒരു പ്രത്യേകതരം സെല്ലുണ്ട്. ഈ പാൻക്രിയാസിൻ്റെ ലൊക്കേഷനാണ് കാണിച്ചിരിക്കുന്നത്. നമ്മുടെ സ്റ്റൊമക്കിൻ്റെ ഒക്കെ പുറകിൽ ചെറുതായിട്ട് താഴെ, സ്റ്റൊമക്കിൻ്റെ താഴെ പുറകു വശത്താണ് ഈ പാൻക്രിയാസിൻ്റെ പൊസിഷൻ. ഇതിനെ സ്വീറ്റ് ബ്രെഡ് എന്ന് വിളിക്കാറുണ്ട്. സോ സ്വീറ്റ് ബ്രെഡ് എന്ന് അറിയപ്പെടുന്ന ആ ഗ്രന്ഥി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം എന്താണ്? ദാറ്റ് ഈസ് പാൻക്രിയാസ്. സ്വീറ്റ് ബ്രെഡ് എന്ന് അറിയപ്പെടുന്ന ഗ്രന്ഥി ഏതാണ്? പാൻക്രിയാസ്. ഓക്കെ, ഇനി പാൻക്രിയാസിൻ്റെ അകത്ത് ഒരു പ്രത്യേകതരം സെല്ലുണ്ട്. ഈ പാൻക്രിയാസ് ആണ് നിങ്ങളിവിടെ കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഒരു പ്രത്യേകതരം സെല്ലുണ്ട്. ഈ സെല്ലുകൾ വഴിയാണ് ഈ ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ സെല്ലുകൾ നമ്മൾ വിളിക്കുന്ന പേരാണ് ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ്. മറന്നു പോകരുത്, ദാറ്റ് ഈസ് ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ്. അപ്പം ഈ പാൻക്രിയാസിൻ്റെ അകത്ത് ഉള്ള ഒരു പ്രത്യേകതരം സെല്ലുകൾ ഇതാണ് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇവിടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എഴുതി വെക്കുക, ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസ്. നോക്കൂ, ഈ ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസിൻ്റെ അകത്ത് രണ്ട് സ്പെഷ്യൽ ടൈപ്പ് സെല്ലുകളുണ്ട്. നമ്മൾ ഒന്നാമത്തേനെ നമ്മൾ വിളിക്കുന്നു ആൽഫ സെല്ലുകൾ. ക്ലിയർ? സോ ഫസ്റ്റ് വൺ ഈസ് കോൾഡ് എസ് ആൽഫ സെൽ, ആൻഡ് സെക്കൻഡ് വൺ ഈസ് കോൾഡ് എസ് ബീറ്റാ സെൽ. ഇനി ആൽഫ സെല്ലുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പ്രത്യേകതരം ഹോർമോൺ ഉണ്ട്. അത് നമ്മൾ വിളിക്കുന്ന പേരാണ് ഗ്ലൂക്കോഗൺ. നമ്മളിവിടെ ഹോർമോൺ എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് എൻസൈം എന്ന് പറയുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എൻഡോക്രൈൻ ഗ്ലാൻഡിൻ്റെ സെക്രീഷനെയാണ് പൊതുവെ നമ്മൾ ഹോർമോൺ എന്ന് പറയുക. മറ്റ് എല്ലാ സെക്രീഷനെയും നമ്മൾ പൊതുവെ എൻസൈം എന്നാണ് പറയുക. ക്ലിയർ അല്ലേ? അപ്പോൾ ഈ പോയിന്റ് കൂടി ശ്രദ്ധിക്കുക. എൻഡോക്രൈൻ ഗ്ലാൻഡുകൾ സെക്രീറ്റ് ചെയ്യുന്ന കെമിക്കലുകളെയാണ് നമ്മൾ ഹോർമോണുകൾ എന്ന് പറയുക. അതുപോലെ തന്നെ മറ്റ് ഗ്ലാൻഡുകൾ അവരുടെ സെക്രീഷനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എൻസൈം. നോക്കൂ, അപ്പം ആൽഫ സെല്ല് സെക്രീറ്റ് ചെയ്യുന്ന ഒരു എൻസൈമാണ് ഗ്ലൂക്കോഗൺ. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ പറയാം ബീറ്റ സെല്ലുകൾ സെക്രീറ്റ് ചെയ്യുന്ന ഒരു കെമിക്കലാണ് ഇൻസുലിൻ എന്ന് പറയാം. അപ്പോൾ നമുക്കിങ്ങനെ പറയാം ആൽഫ സെല്ലുകൾ സെക്രീറ്റ് ചെയ്യുന്ന കെമിക്കലാണ് എൻസൈമാണ് ഗ്ലൂക്കോഗൺ എന്ന് പറയാം. അതുപോലെ തന്നെ ബീറ്റ സെല്ലുകൾ സെക്രീറ്റ് ചെയ്യുന്ന കെമിക്കലാണ് ഇൻസുലിൻ എന്ന് പറയാം, അല്ലെങ്കിൽ എൻസൈമാണെന്ന് പറയാം. ഹോർമോൺ എന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല, പക്ഷേ സാധാരണ എൻസൈം എന്ന് പറയുന്നതാണ് നല്ലത്. ഓക്കെ, ഇനി നോക്കൂ എന്താണ് ആൽഫ സെല്ലിൻ്റെയും ബീറ്റ സെല്ലിൻ്റെയും ജോലി. സോ ബീറ്റ സെല്ലുകൾ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നു, അതുപോലെ തന്നെ ആൽഫ സെല്ലുകൾ ഗ്ലൂക്കോഗൺ പ്രൊഡ്യൂസ് ചെയ്യുന്നു. രണ്ടും എൻസൈമാണ്.
ഇതിൻ്റെ ജോലി എന്താണ്? ഓക്കെ, ഒറ്റ വാക്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ജോലി ബാലൻസ് ദ ഗ്ലൂക്കോസ് ലെവൽ ഇൻ ദ ഹ്യൂമൻ ബോഡി. ബാലൻസ് ഓഫ് ദ ഗ്ലൂക്കോസ് ലെവൽ, ബോഡിയിലെ ഗ്ലൂക്കോസ് ലെവൽ, ശരീരത്തിലെ ബ്ലഡിനകത്തുള്ള ഗ്ലൂക്കോസ് ലെവലിനെ കൺട്രോൾ ചെയ്യുന്ന ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം പാൻക്രിയാസ് ആണ്. സോ ആൽഫ സെല്ലും ബീറ്റ സെല്ലും യോജിച്ചു പ്രവർത്തിക്കുന്നു. ഇത് എങ്ങനെയാണ് കൺട്രോൾ ചെയ്യുന്നത് നമുക്ക് നോക്കാം. നമ്മളുടെ ശരീരത്തിൽ നോർമൽ വാല്യൂ ഓഫ് ഗ്ലൂക്കോസ് എന്ന് പറയുന്നത് 80 മുതൽ 120 mg/100 mL ആണ്. ഇതാണ് നോർമൽ വാല്യൂ. ഇതിൻ്റെ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഗ്ലൂക്കോസിൻ്റെ ലെവൽ കുറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ പറയുന്നു ആ വ്യക്തി ഡയബറ്റിക് ആണെന്ന് പറയുന്നു. സോ 120 മുകളിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്നു ആ പേഷ്യൻ്റ് ഡയബറ്റിക് ആണ്. നോർമൽ വാല്യൂ 120 ആണ്. ശരിക്കും പഴയ വാല്യൂ 140 ആയിരുന്നു. 140 ആയിരുന്നു നോർമൽ വാല്യൂ. ഇപ്പോഴത് 120 സാധാരണ പറയാറ്. സോ 120 മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്നു ആ പേഷ്യൻ്റ് ഡയബറ്റിക് ആണെന്ന് പറയുന്നു. ഇനി ഇൻസുലിൻ്റെ ലെവൽ വളരെയധികം താഴ്ന്നു പോകുകയാണെന്നുണ്ടെങ്കിൽ, ആ അവസ്ഥയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഇൻസുലിൻ ഷോക്ക്. ക്ലിയർ അല്ലേ? പറഞ്ഞു പോലെ ദാറ്റ് ഇസ് കോൾഡ് എസ് ഇൻസുലിൻ ഷോക്ക്. അപ്പോൾ നോക്കൂ, എന്താണ് ഒരു ഗ്ലൂക്കോഗണ്ണും ഇൻസുലിനും ചെയ്യുന്നത് നമുക്ക് പരിശോധിക്കാം. ആദ്യം ഇൻസുലിൻ്റെ പ്രവർത്തനം നമുക്ക് പറയാം. ഒരു വ്യക്തിയുടെ ശരീരത്തിൽ ഓക്കെ ഇൻസുലിൻ്റെ എമൗണ്ട് ക്രമാതീതമായിട്ട് വർദ്ധിക്കുകയാണ്. അതിൻ്റെ നോർമൽ വാല്യൂ നമ്മൾ പറഞ്ഞു 80 മുതൽ 120 ആണ്. ഈ 120 മുകളിലേക്ക് പോവാണ്, 100 mg/100 mL ആണ് ഇതിൻ്റെ നോർമൽ വാല്യൂ. അപ്പം ഈ വാല്യൂ ക്രമാതീതമായിട്ട് വർദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്നറിയോ? നമ്മുടെ ബോഡിയിലെ ഈ ഗ്ലൂക്കോസ് ലെവൽ, ബ്ലഡിലെ ഈ ഗ്ലൂക്കോസിനെ കൺവേർട്ട് ചെയ്യുന്നു. എങ്ങോട്ട് കൺവേർട്ട് ചെയ്യുന്നു? ഗ്ലൈക്കോജനായിട്ട് കൺവേർട്ട് ചെയ്യുന്നു. ഗ്ലൈക്കോജനായിട്ട് കൺവേർട്ട് ചെയ്യുന്ന ജോലിയാണ് ആര് ചെയ്യുന്നത്? ഇൻസുലിൻ ചെയ്യുന്നത്. ക്ലിയർ അല്ലേ? അപ്പോൾ നമ്മളുടെ ബ്ലഡിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് ക്രമാതീതമായിട്ട് വർദ്ധിക്കുമ്പോൾ അതിനെ ഗ്ലൈക്കോജനായിട്ട് കൺവേർട്ട് ചെയ്യുന്നു. ഗ്ലൈക്കോജൻ എന്താണ്? കാർബോഹൈഡ്രേറ്റിൻ്റെ ഒരു ഫോമാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഇത് ലിവറിൽ കൊണ്ട് സ്റ്റോർ ചെയ്യുന്നു. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മളുടെ ശരീരത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് ക്രമാതീതമായിട്ട് വർദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻസുലിൻ ഇടപെട്ടിട്ട് അതിനെ ഗ്ലൈക്കോജനായിട്ട് കൺവേർട്ട് ചെയ്യുന്നു. അത് ലിവറിൽ സ്റ്റോർ ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയും ചോദ്യമുണ്ട്, മനുഷ്യ ശരീരത്തിൽ അല്ലെങ്കിൽ അനിമൽസിൽ കാർബോഹൈഡ്രേറ്റ് സ്റ്റോർ ചെയ്യുന്ന ഏത് ഫോർമിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാറ്റ് ഇസ് ഇൻ ദ ഫോം ഓഫ് ഗ്ലൈക്കോജൻ. ഇനി എവിടെയാണ് സ്റ്റോർ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാറ്റ് ഇസ് ഇൻ ദി ലിവർ. ഓക്കെ, പ്ലാന്റ്സിൽ അത് ഇലയിലാണ് സ്റ്റോർ ചെയ്യുന്നത്, അനിമൽസിൽ അത് ലിവറിലാണ് സ്റ്റോർ ചെയ്യുന്നത്. ഓക്കെ അല്ലേ? വളരെ സിമ്പിൾ അല്ലേ? ഇനി ഇൻസുലിൻ എന്താണോ ചെയ്യുന്നത് അതിൻ്റെ നേരെ റിവേഴ്സ് പ്രോസസ്സാണ് ഗ്ലൂക്കോഗണ് ചെയ്യുന്നത്. നോക്കൂ, എന്താണ് ഗ്ലൂക്കോഗണ് ചെയ്യുന്നത്? ഇനി ഇതേപോലെ തന്നെ നമ്മളുടെ ശരീരത്തിൽ ഗ്ലൂക്കോസിൻ്റെ ലെവൽ വളരെയധികം താണു പോവുകയാണ്. നോക്കൂ, 80 മുതൽ 120 വരെയാണ് നോർമൽ വാല്യൂ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ 80 താഴേക്ക് ഈ ഗ്ലൂക്കോസ് ലെവൽ പോവുകയാണെങ്കിൽ എന്ത് സംഭവിക്കുന്നു? നമ്മുടെ ശരീരത്തിൽ ഗ്ലൂക്കോസ് ലെവൽ കൂട്ടേണ്ടത് അത്യന്താപേക്ഷികമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ നേരത്തെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള ഗ്ലൈക്കോജൻ, എവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ ഗ്ലൈക്കോജൻ? ഗ്ലൈക്കോജൻ ലിവറിലുണ്ടല്ലോ. ഈ ലിവറിലുള്ള ഗ്ലൈക്കോജനെ നമ്മൾ ഇങ്ങനെ എടുക്കുന്നു, നമ്മളതിനെ ഗ്ലൂക്കോസ് ആയിട്ട് തിരിച്ച് കൺവേർട്ട് ചെയ്യുന്നു. ക്ലിയർ അല്ലേ? അപ്പോൾ ഗ്ലൈക്കോജൻ ലിവറിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിനെ നമ്മൾ ഗ്ലൂക്കോസ് ആയിട്ട് തിരിച്ച് കൺവേർട്ട് ചെയ്യുന്നു. ഇതാരാണ് കൺവേർട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാറ്റ് ഈസ് ഡൺ ബൈ ഗ്ലൂക്കോഗൺ. ക്ലിയർ അല്ലേ? അപ്പോൾ ഗ്ലൂക്കോഗണിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ഇൻസുലിൻ്റെ പ്രവർത്തനത്തിൻ്റെ നേരെ റിവേഴ്സ് ആണ്. ഇവിടെ ഗ്ലൂക്കോസ് ബ്ലഡിൽ ഗ്ലൂക്കോസിൻ്റെ വാല്യൂ ക്രമാതീതമായിട്ട് വർദ്ധിക്കുമ്പോൾ അതിനെ കുറക്കുന്നു, അതാണ് ഇൻസുലിൻ ചെയ്യുന്നത്. ഇവിടെ ഗ്ലൂക്കോസിൻ്റെ വാല്യൂ ക്രമാതീതമായിട്ട് കുറയുമ്പോൾ അതിനെ കൂട്ടുന്നു, ഇതാണ് ഗ്ലൂക്കോഗൺ ചെയ്യുന്നത്. സോ ഇത് രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാര്യം കൂടി ഓർത്ത് വെക്കുക, ആൽഫ സെല്ലിൻ്റെയും ബീറ്റ സെല്ലിൻ്റെയും പ്രവർത്തനം മനസ്സിലാക്കുക, ഇൻസുലിൻ്റെയും ഗ്ലൂക്കോഗണിൻ്റെയും പ്രവർത്തനം മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ ആൽഫ സെല്ലുകളും ബീറ്റ സെല്ലുകളും കാണുന്ന ഒരു പ്രത്യേകതരം സെല്ലുകൾ നമ്മൾ ഒന്നിച്ച് വിളിക്കുന്ന പേരാണ് ഐലറ്റ്സ് ഓഫ് ലാംഗർ ഹെൻസ്. ഓക്കെ, ഇനി ഇൻസുലിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന ഒരു മെറ്റലുണ്ട്, ആ മെറ്റൽ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ആ മെറ്റലിൻ്റെ പേരാണ് സിങ്ക്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ദ മെറ്റൽ പ്രസൻറ്റ് ഇൻ ദി ഇൻസുലിൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം സിങ്ക് ആണ്. ഓക്കെ, അപ്പോൾ യഥാർത്ഥത്തിൽ ഇൻസുലിൻ്റെ ജോലി എന്ന് പറയുന്നത് ദാറ്റ് വിൽ കൺട്രോൾ ദ ഗ്ലൂക്കോസ് ലെവൽ ഇൻ ദ ബ്ലഡ് എന്ന് പറയാം. ഓക്കെ, ബ്ലഡിനകത്തുള്ള ഗ്ലൂക്കോസ് ലെവലിനെ കൺട്രോൾ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഒരു ജോലിയും കൂടി അത് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ബി പി യെയും ബ്ലഡ് പ്രഷറിനെയും അത് കൺട്രോൾ ചെയ്യുന്നുണ്ട്. പൊതുവേ നമ്മളത് പറയാറില്ലെങ്കിലും ഇറ്റ് വിൽ ഓൾസോ കൺട്രോൾ ദ ബി പി. ഓക്കെ, ഇപ്പോൾ രണ്ട് പോയിൻ്റും കൂടി നമ്മളിതിൽ പഠിച്ചു വെക്കുക. ഒന്ന്, ദ വേൾഡ് ഡയബറ്റിക് ഡേ എന്ന് പറയുന്നത് നവംബർ 14 ആണ്. വേൾഡ് ഡയബറ്റിക് ഡേ എന്ന് പറയുന്നത് നവംബർ 14 ആണ്. നമ്മൾ ചാച്ചാജിയുടെ ജന്മദിനമാണ് നവംബർ 14, എല്ലാവർക്കും അറിയാം. സോ നവംബർ 14 ഈസ് കൺസിഡേർഡ് ടു ബി ദി വേൾഡ് ഡയബറ്റിക് ഡേ. ഒന്ന്. രണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു പോയിൻ്റ്, റെഡ് റിബൺ എന്ന് പറയുന്നത് എയ്ഡ്സിൻ്റെ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സിമ്പലാണ്. അതുപോലെ തന്നെ പ്രമേഹ രോഗവുമായി ബന്ധപ്പെട്ട ഒരു സിമ്പലാണ് ഗ്രേ റിബൺ എന്ന് പറയുന്നത്. സോ ഗ്രേ റിബൺ ഈസ് ഡീലിംഗ് വിത്ത് ഡയബറ്റിക്.
ഓക്കെ. അപ്പോൾ ഡയബറ്റിക്കിൻ്റെ ഒരു അവയർനെസ് സിമ്പലാണ് ഗ്രേ റിബൺ എന്ന് പറയുന്നത്. സോ നമ്മൾ 8 ഗ്ലാൻഡുകൾ പ്രധാനമായും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട 1-2 കാര്യങ്ങൾ നമ്മൾ സൂചിപ്പിച്ചിട്ട് നമ്മൾ ഈ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. അതിൽ ഒന്നാണ് ഹോർമോൺസിൻ്റെ ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത്. സോ വിൽ ഡീൽ വിത്ത് ദ ക്ലാസിഫിക്കേഷൻ ഓഫ് ഹോർമോൺസ്. പി എസ് സി പരീക്ഷകളിൽ ഡിഗ്രി ലെവലിലൊക്കെ ഏറ്റവും കൂടുതൽ ചോദിക്കുന്നൊരു ഭാഗമാണ് പെപ്റ്റൈഡ് ഹോർമോൺ ആൻഡ് സ്റ്റിറോയിഡ് ഹോർമോൺ, പെപ്റ്റൈഡ് ഹോർമോൺസ് ആൻഡ് സ്റ്റിറോയിഡ് ഹോർമോൺ. ഇപ്പോൾ എന്താണ് അതിൻ്റെ ഡിഫറൻസ് നോക്കൂ. ഈ ഹോർമോൺസിനെ നമുക്ക് അതിൻ്റെ ബേസിക് നാച്ചുർ അനുസരിച്ച് അതിനെ രണ്ടായിട്ട് നമുക്ക് തരംതിരിക്കാം. ഒന്ന് പെപ്റ്റൈഡ് ഹോർമോൺ എന്ന് പറയുമ്പോൾ അതിൻ്റെ നാച്ചുർ എന്ന് പറയുന്നത് പ്രോട്ടീൻ നാച്ചുറായിരിക്കും. പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ അതിനകത്തൊരു പി ഉണ്ട്, അപ്പോൾ ഇവിടെ ഒരു പി ഉണ്ട്. അപ്പോൾ പി പെപ്റ്റൈഡ് എന്ന് പറയുമ്പോൾ പ്രോട്ടീൻ നാച്ചുറാണ്. ഈ സ്റ്റിറോയിഡ് ഹോർമോണുകൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ നാച്ചുർ എന്ന് പറയുന്നത് ഫാറ്റാണ് കൂട്ടേ. ഫാറ്റ് നാച്ചുർ കാണിക്കുന്നതാണ് അത് സ്റ്റിറോയിഡ് ഹോർമോൺ എന്ന് പറയുന്നത്. ഇത് ഓർക്കാൻ നല്ലൊരു എളുപ്പ വഴിയുണ്ട്. നമ്മൾ ഇങ്ങനെ ഓർക്കുക, ഓക്കെ, എല്ലാ സെക്സ് ഗ്ലാൻഡുകളും റിലീസ് ചെയ്യുന്ന ഹോർമോൺസ് സ്റ്റിറോയിഡ് ഹോർമോണാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് പഠിക്കാൻ പറ്റും? നോക്കൂ, സെക്സ് ഗ്ലാൻഡിൽ ഒരു എസ് ഉണ്ട്, അപ്പോൾ സ്റ്റിറോയിഡിനകത്ത് ഒരു എസ് ഉണ്ട്, അപ്പോൾ ഇവിടെ ഒരു എസ് ഉണ്ട്, ഇവിടെ ഒരു എസ് ഉണ്ട്. സോ സെക്സ് ഗ്ലാൻഡ് റിലീസ് ചെയ്യുന്ന എല്ലാ ഹോർമോണും സ്റ്റിറോയിഡ് ഹോർമോണാണ്. അപ്പോൾ സെക്സ് ഗ്ലാൻഡ് നമ്മൾ പഠിച്ചു ഓവറി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോൺസ് ഏതൊക്കെയാണ്? ഒന്ന് ഇത് ഈസ്ട്രജനാണ്, 2 പ്രൊജസ്റ്ററോണാണ്. ക്ലിയർ അല്ലേ? അപ്പോൾ ഈസ്ട്രജൻ ആൻഡ് പ്രൊജസ്റ്ററോൺ, ക്ലിയർ അല്ലേ? ഇനി നോക്കൂ, ഇനി ടെസ്റ്റിസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഹോർമോൺ ഉണ്ട്, നമ്മൾ അതിനെ വിളിക്കുന്നു ടെസ്റ്റോസ്റ്ററോൺ. അതൊക്കെ സ്റ്റിറോയിഡ് ഹോർമോണാണ്. ഇനി കോർട്ടിസോൾ നോക്കൂ, കോർട്ടിസോൾ എങ്ങനെയാണ് ഒരു സ്റ്റിറോയിഡ് ഹോർമോൺ ആവുന്നത്? നോക്കൂ, കോർട്ടിസോൾ റിലീസ് ചെയ്യുന്നത് കോർട്ടെക്സ് ആണ്, അഡ്രിനാലിൻ കോർട്ടെക്സ് ആണ്. നോക്കൂ, നമ്മൾ തൊട്ടുമുമ്പ് പഠിച്ചതുള്ളൂ ദാറ്റ് ഈസ് റിലീസ്ഡ് ബൈ അഡ്രിനാലിൻ കോർട്ടെക്സ്. നമ്മൾ പഠിച്ചതുള്ളൂ കോർട്ടെക്സ് എന്ന് പറയുന്നത് ഒരു സെക്സ് ഹോർമോണും കൂടി അത് റിലീസ് ചെയ്യുന്നത് കൊണ്ട് നമ്മളിതിനെ സെക്സ് ഗ്ലാൻഡ് എന്ന ഗണത്തിൽ നമുക്കിതിനെ പെടുത്താം. അങ്ങനെ മനസ്സിലൊന്ന് ചിന്തിക്കുക. സോ കോർട്ടിസോൾ മീൻസ് ദാറ്റ് ഈസ് എ സ്റ്റിറോയിഡ് ഹോർമോൺ, ഇങ്ങനെ ഓർക്കാം. ക്ലിയർ അല്ലേ? അപ്പോൾ നോക്കൂ, ഇനി പെപ്റ്റൈഡ് ഹോർമോൺസ് ബാക്കിയെല്ലാം പെപ്റ്റൈഡ് ഹോർമോണിൻ്റെ ഗണത്തിൽ നമ്മൾ എഴുതി വെച്ചാൽ മതി. ഇത് ഇൻസുലിൻ, വാസോപ്രസിൻ പ്രൊഡ്യൂസ്ഡ് ബൈ ഹൈപ്പോ തലാമസ് ഗ്ലാൻഡ്, സൊമാറ്റോട്രോപ്പിൻ ഇസ് പ്രൊഡ്യൂസ്ഡ് ബൈ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ്, ഗ്ലൂക്കോഗോൺ ഇസ് പ്രൊഡ്യൂസ്ഡ് ബൈ പാൻക്രിയാസ്. ഇവയെല്ലാം പെപ്റ്റൈഡ് ഹോർമോണാണ്, പ്രോട്ടീൻ നേച്ചർ കാണിക്കുന്ന ഹോർമോണുകളാണ്. ഓക്കെ, സോ നമ്മൾ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. ഇത്രയും ഭാഗം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ്. അതുപോലെ തന്നെ നെക്സ്റ്റ് വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതിന് വേണ്ടി താഴെ കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ, വി ആർ വൈൻഡിങ് അപ്പ് ടിൽ ദെൻ. ബൈ ബൈ.